ട്രിവാൻഡ്രം ബേസ്ഡ് കേരളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ സ്ക്രാപ്പ് വണ്ടിയുടെ റീസ്റ്റോറേഷൻ വീഡിയോ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങി. പക്ഷേ അതിൻ്റെ റീസ്റ്റോറേഷൻ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല. കാരണം വണ്ടിയുടെ പേപ്പർ RT ഓഫീസിൽ കുറച്ച് പെൻഡിങ് ജോബ്സ് ആയിട്ട് കിടക്കുകയാണ്. കൊറോണ കാരണം റെഗുലറായിട്ടല്ലല്ലോ ഇപ്പോൾ RT ഓഫീസുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ എൻജിൻ അങ്ങ് റീസ്റ്റോറേഷൻ ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ ഫുൾ എൻജിൻ റീസ്റ്റോറേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞതൊരു 7 പാർട്ടെങ്കിലും കാണും. ഇത് പാർട്ട് 1 ആണ്, ടോപ്പ് എൻഡ് റീബിൽഡ്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു എക്സ്പേർട്ട് മെക്കാനിക്കൊന്നും അല്ല, ഞാനൊരു മെക്കാനിക്കേ അല്ല, എൻ്റെ ഫീൽഡ് ഇതല്ല. പക്ഷേ എങ്കിലും 2 വട്ടം ഞാൻ RXൻ്റെ എൻജിൻ പൊളിച്ച് പണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് ഈ 3ാമത്തെ തവണ എൻജിൻ പണിയുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം, എങ്കിലേ എല്ലാവരുടെയും നോളജ് ക്ലിയർ ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് 135cc 99 മോഡൽ വണ്ടിയുടെ ടോപ്പ് എൻഡ് ബിൽഡിംഗ് ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ടീനെ ഒന്ന് കഴുകണം. കഴുകുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ പൊടിയും അഴുക്കും എല്ലാം ഉണ്ട്. നമ്മൾ എൻജിൻ തുറക്കുന്ന സമയത്ത് ഈ പൊടിയും അഴുക്കൊക്കെ പിസ്റ്റനെയും റിങ്സിനെയും അല്ലെങ്കിൽ സ്ലീവിനെയും ഒക്കെ വീണ്ടും സ്ക്രാച്ച് ആക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എൻജിൻ്റെ ഇൻറ്റേർണൽ പാർട്സൊക്കെ വീണ്ടും ഫർദർ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ കണ്ടില്ലേ, ആദ്യം കുറച്ച് ഡീസൽ ഒപ്പിച്ചിട്ടുണ്ട്. ഡീസൽ വെച്ചിട്ട് എൻജിനിലുള്ള എല്ലാ ഗ്രീസും ഓയിലും ഞാൻ ക്ലീൻ ചെയ്യുകയാണ്. ഇങ്ങനെ ഗ്രീസും ഓയിലൊക്കെ ക്ലീൻ ചെയ്ത് കളയുമ്പോൾ നമുക്ക് നട്ടും ബോൾട്ടൊക്കെ തുറക്കുമ്പോൾ ഉള്ളൊരു സ്ലിപ്പറി ആ ഒരു ഇത് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങളും എൻജിൻ റീസ്റ്റോർ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വാട്ടർ സർവീസിങ് കഴിഞ്ഞതിന് ശേഷം എൻജിൻ പൊളിക്കാൻ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. എൻജിൻ പൊളിക്കുന്ന ആളിന് കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ എൻജിൻ്റെ ഫർദർ ഡാമേജും സംഭവിക്കത്തില്ല ഈ ചെളിയും അഴുക്കും ഒക്കെ കൊണ്ടിട്ട്. ഓക്കെ, അപ്പോൾ സർഫ് എടുത്തിട്ടുണ്ട്. ഡീസലിൻ്റെ പണി കഴിഞ്ഞു. ഇനി സർഫ് എടുത്ത് മൊത്തത്തിൽ ഒന്ന് കഴുകുക. ഗ്ലൗസ് ഒന്നും കണ്ട് പേടിക്കണ്ട, എനിക്ക് സോപ്പ് അലർജിയാണ്, അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഏകദേശം എന്തായാലും എൻജിൻ ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ ടാങ്കും സീറ്റും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. കാരണം ഫുൾ റീസ്റ്റോറേഷൻ സമയത്ത് ഇനിയിപ്പോൾ ഇതിനെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ചെറിയൊരു കഴുകക്കം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റീസ്റ്റോറേഷൻ്റെ ഫസ്റ്റ് പാർട്ടാണിത്. നമ്മളിന്ന് പിസ്റ്റൻ്റെ സൈസ് ഏത്, പിസ്റ്റൺ ഏതാണ് കിടക്കുന്നത്, ടോപ്പ് റീബിൽഡ് മാത്രമേ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണത്തുള്ളൂ. ഇങ്ങനെ കാണ്ടമായിട്ട് കിടക്കുകയാണ്. ഒരു 7 പാർട്ടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എങ്ങനെയെങ്കിലുമൊക്കെ കവർ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ എൻജിൻ റീബിൽഡ് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. യൂട്യൂബ് തുറന്നാൽ നിങ്ങൾക്ക് ഒരുപാട് എൻജിൻ റീബിൽഡ് കാണാം, പക്ഷേ ഇത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ ടൂൾസ്. ഓക്കെ, അപ്പോൾ വണ്ടി നല്ലപോലെ ഉണങ്ങിയിരിപ്പുണ്ട്. ഞാൻ രാവിലെ കഴുകിയതാണ്, ഇപ്പോൾ ഉച്ചയായ ഏകദേശം സമയം. അപ്പോൾ നല്ലപോലെ വെള്ളമെല്ലാം വാർന്ന് ഉണങ്ങിയിരിപ്പുണ്ട്. ഞാനിവിടെ ഒരു പ്ലൈവുഡ് എടുത്തിട്ടുണ്ട്. പ്ലൈവുഡ് എടുത്ത എന്താണെന്ന് പറഞ്ഞാൽ എൻജിൻ പൊളിക്കുമ്പോൾ അഴുക്കും മണ്ണും പൊടിയൊന്നും അധികം ആവത്തില്ല. അപ്പോൾ പ്ലൈവുഡിൻ്റെ മുകളിലാണ് ഞാൻ വണ്ടിയെ കയറ്റി നിർത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ സൈഡ് പാനലിനെ ഒന്ന് അഴിച്ചിറക്കാം. ഓക്കെ, സൈഡ് പാനൽ 10ൻ്റെ ബോക്സ് വെച്ചിട്ടാണ് സാധാരണ ഇവിടെ വരുന്നത്. സ്ക്രൂ ഡ്രൈവറിൻ്റെയാണ്, സ്ക്രൂ ആണ് വരുന്നത്. പക്ഷേ ഇതിൽ വണ്ടിയുടെ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാം ഉഡായിപ്പ് പണിയാണ്. അപ്പോൾ 10ൻ്റെ ബോൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ 10ൻ്റെ ബോൾട്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പാനലൊക്കെ ചത്ത അവസ്ഥയാണ്. കണ്ടില്ലേ, മോണോഗ്രാം ഇല്ല. സൈഡ് കണ്ടില്ലേ, പ്ലേറ്റൊക്കെ വെച്ചിട്ട് പൊട്ടിച്ചു വെച്ചിരിക്കുന്നു. ഈ സൈഡും പൊട്ടി. അതായത് ഇതുകൊണ്ട് ഇനി ഒരു ഉപയോഗമില്ല. ഇനി നമുക്ക് അടുത്ത ഊരാനുള്ളത് കാർബറേറ്ററും എയർ ഫിൽറ്ററുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ബെൻഡ് പൈപ്പാണ്. കണ്ടില്ലേ, ഈ ഒരു അഡാപ്റ്റർ ഊരിയെടുത്തു. ഇതിൻ്റെയും അവസ്ഥയൊക്കെ ഏകദേശം ശോകമാണ്. ഓക്കെ, മാറേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. മാക്സിമം നോക്കാം. അതിനുശേഷം നമ്മൾ ഈ സ്ക്രൂ അഴിച്ചെടുക്കുകയാണ്. ഈ സ്ക്രൂ അഴിച്ചാൽ മാത്രമേ കാർബറേറ്റർ നമുക്ക് തുറന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു ക്ലിപ്പാണ്. ഇതുപോലുള്ള മൊത്തം 1, 2, 3 ക്ലിപ്പുകളുണ്ട്. കാർബറേറ്ററിൻ്റെ പിറകിലും എയർ ഫിൽറ്ററിൻ്റെ ഫ്രണ്ടിലും ഒരെണ്ണം, പിന്നെ അതിനുശേഷം ഈ മാനിഫോൾഡിലേക്ക് കാർബറേറ്റർ കണക്ട് ചെയ്യുന്ന സ്ഥലത്തും ഒരെണ്ണമുണ്ട്. അതിനുശേഷം നമ്മൾ കാർബറേറ്ററിൻ്റെ ക്യാപ്പ് അഴിച്ചെടുക്കണം. അത് ചിലപ്പോൾ ടൈറ്റ് ആയിരിക്കും, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒക്കെ ടൈറ്റ് പിടിച്ച് തുറന്നെടുക്കേണ്ടതാണ്.
ഞാൻ ഒരു CSD വെച്ചൊരു കൊച്ചു തട്ട് കൊടുത്തപ്പോൾ അതങ്ങ് തുറന്നു. ഓക്കെ, അതിനുശേഷം ഈ സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലൊരിക്കലും സ്ക്രാച്ച് വരരുത്. ഈ പിന്നിലോ സ്ലൈഡിലോ സ്ക്രാച്ച് വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ സേഫായിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ എൻഗേജ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഓയിലിൻ്റെ ഇൻലെറ്റ് കണക്ഷൻ ഊരി ഞാൻ കാർബറേറ്ററിൽ നിന്നും കാർബറേറ്റർ പതുക്കെ വെളിയിലേക്ക് ഊരിയെടുത്തു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഊരിയെടുക്കാനുള്ളത് ഈ ചോക്കിൻ്റെ കണക്ഷനാണ്. ചോക്കിൻ്റെ കണക്ഷൻ ഊരാൻ വേണ്ടി ഞാനൊരു പ്ലെയർ വെച്ചിട്ട് പതുക്കെ തിരിച്ചു. അപ്പോൾ ജസ്റ്റ് ടോർക്ക് പൊട്ടിക്കുക ചെയ്യാവുക. അതിനുശേഷം കൈകൊണ്ട് തന്നെ തുറക്കാൻ ശ്രമിക്കണം. ഏത് നട്ടും ബോൾട്ടും നമ്മൾ തുറക്കുമ്പോഴും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആദ്യം അതിൻ്റെ ടോർക്ക് പൊട്ടിക്കുക. മാക്സിമം ഫ്രീ ഹാൻഡോ അല്ലെങ്കിൽ ഫ്രീ സോക്കറ്റോ വെച്ചിട്ട് തുറക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലഞ്ചർ. അതും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഇതാണ് മിക്കുനീൻ്റെ കാർബാണ്. വണ്ടിയിൽ ഒറിജിനൽ കാർബാണ് എനിക്ക് കിട്ടിയത്. അതൊരു ഭാഗ്യമായി. ഏതായാലും നിങ്ങൾക്ക് സൈഡിൽ കാണാമായിരിക്കും TRIVANDRUM ഒറിജിനൽ കാർബ് തന്നെയാണ് കിട്ടിയത്. ഇതിനി ഒന്ന് തുറന്ന് ക്ലീൻ ചെയ്യാം. അതിൻ്റെ ഒരു പാർട്ട് ഞാൻ വേറെ ഇടാം. അടുത്ത നമുക്ക് മാനിഫോൾഡും പവർ ബോക്സിൻ്റെ പൈപ്പും ആണ്. ഈ പവർ ബോക്സിനെയാണ് YEIS എന്ന് പറയാറ്, അറിയാമായിരിക്കും എല്ലാവർക്കും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു ഉഡായിപ്പ് ടൂളാണ് കേട്ടോ. ഇതിൻ്റെ പേര് ബോൺ സ്പാനർ എന്നാണ്. കണ്ടില്ലേ, പട്ടി കടിച്ചുകൊണ്ട് പോണ എല്ല് പോലില്ലേ സാധനം. പക്ഷേ ഇതുകൊണ്ട് ഒരു ഉപയോഗമില്ല. ഉപയോഗമൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, എല്ലായിടത്തും ആക്സസ് ആണ്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി വളരെ ശോകമാണ്. 700 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ടിട്ട് ഒരു ഉപയോഗമില്ലെന്ന് പറഞ്ഞാൽ സ്ലിപ്പാവും, ക്വാളിറ്റി വളരെ ശോകമാണ്. അങ്ങനെ ഞാൻ ആമസോണിൽ റിവ്യൂ വരെ ഇട്ടായിരുന്നു ഇതിൻ്റെ മോശം ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്നത് 4 10-ൻ്റെ ബോൾട്ടാണ്. സ്പെഷ്യൽ ബോൾട്ടുകളാണ് കേട്ടോ ഇതെല്ലാം. ഈ 4 ബോൾട്ടും സ്പെഷ്യൽ ബോൾട്ടാണ്. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അസംബ്ലി ആയിരിക്കും ഈ വീഡിയോയിൽ മെയിൻ. അപ്പോൾ ഞാൻ 10-ൻ്റെ റിംഗ് സ്പാനർ എടുത്ത് തുറക്കുകയാണ്. അപ്പോൾ അസംബ്ലി സമയത്താണ് ഇതിൻ്റെയൊക്കെ ടൈറ്റ്നെസ്സിന് ഇമ്പോർട്ടൻസ് വരുന്നത്. ആദ്യം നമ്മൾ ഇത് രണ്ടിൻ്റെയും ആ സ്ക്രൂവിനെ ഞാൻ ഊരിയെടുത്തു. ഓക്കെ, ഇത് രണ്ടെണ്ണമാണ് ഈ സൈഡിലെ സ്ക്രൂ. ഇനി നമുക്ക് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തെ സൈഡിലെ ആ 2 സ്ക്രൂ കൂടെ നോക്കാം. ഇതാണ് ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള 2 സ്ക്രൂ. ഓക്കെ, ആദ്യം അതിൻ്റെ ടോർക്ക് പൊട്ടിച്ച ശേഷം കൈകൊണ്ട് തന്നെ ഊരിയെടുക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് 2 4 അതിനുശേഷം നമുക്ക് ആ മാനിഫോൾഡിനെ ഊരിയെടുക്കാം. റബ്ബർ മാനിഫോൾഡാണ് RX 130 വരുന്നത്. ഓക്കെ, അല്ലാതെ അലുമിനിയം ടൈപ്പൊക്കെ ഇപ്പോൾ റേസിംഗ് ബൈക്കുകൾ വരുന്നുണ്ട്. അതിനെ ബില്ലറ്റ് എന്നാണ് പറയാറ്. ഓക്കെ, അതിനുശേഷം ഇതാണ് നമ്മുടെ മാനിഫോൾഡ്. ആ മുകളിലേക്ക് പോകുന്നത് പവർ ബോക്സിലേക്കുള്ള പൈപ്പാണ്. അത് നമുക്ക് ഊരിയെടുക്കാം. ഇതൊക്കെ ശോകമാണ്, മൊത്തം ക്രാക്കായിട്ടുണ്ട്. റബ്ബറല്ലേ, ഒരുപാട് നാൾ കഴിയുമ്പോൾ ചീത്തയാവും, അത് മാറേണ്ടി വരും. നിങ്ങൾക്ക് പാർട്സുകൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിരത്തി വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടിരുന്നാൽ മതി. ഓക്കെ, ഒരു സ്നാപ്പ് എടുത്തിട്ടിരുന്നാൽ നിങ്ങൾക്ക് അസംബ്ലി സമയത്ത് അത് ഉപകാരപ്പെടും. ഇനി അടുത്ത് നമുക്ക് റീഡ് വാൾവിനെ തട്ടിയിറക്കണം. ഒരു സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് ആ എൻ്റെ സൈഡിലൊരു എമർജിങ് സൈഡ് കാണുന്നില്ലേ, ആ ഒരു സ്ലോട്ടിലേക്ക് തട്ടി കൊടുത്താൽ അപ്പോഴും തന്നെ തുറന്നു വരും. ഇതാണ് നമ്മുടെ റീഡ് കാർബൺ ഒരുപാട് ഡെപ്പോസിറ്റ് ഉണ്ട്. പക്ഷേ എങ്കിലും കണ്ടീഷൻ ഓക്കെ ആണെന്ന് തോന്നുന്നു, കാരണം ഇതുവഴി ലൈറ്റൊന്നും പാസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ഇൻസ്പെക്ഷൻ വീഡിയോ ഉണ്ട്. ഇൻസ്പെക്ഷൻ ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ സൈഡിലിരിക്കട്ടെ. ഇനി അടുത്തതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ സിലിണ്ടറിൻ്റെ ഹെഡ് തുറക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് 13-ൻ്റെ ബോക്സും ഇതിൻ്റെ ലിവറുമാണ് വേണ്ടത്. ഓക്കെ, ആ 13-ൻ്റെ ബോക്സും ആ ലിവറും വെച്ചിട്ട് ആദ്യം 4-ൻ്റെയും ടോർക്ക് പൊട്ടിക്കുക. 1 4 ഉണ്ട്. 4-ത്തിൻ്റെയും ടോർക്ക് ഓരോന്നായിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം മാത്രമേ തുറക്കാവൂ, അല്ലാതെ ഒരെണ്ണം ഫുള്ള് തുറക്കാൻ നോക്കരുത്. അത് കഴിഞ്ഞ് രണ്ടാമത്തതും കുറച്ച് ടൈറ്റാണ്, തുറന്നുവെങ്കിലും. ഇതിൻ്റെയൊക്കെ അസംബ്ലി സമയത്ത് ഈ 4 ബോൾട്ടിനും ഒരു ടോർക്ക് പറയുന്നുണ്ട് മാനുവലിൽ. ആ ടോർക്ക് വെച്ചിട്ടായിരിക്കും നമ്മൾ ഫൈനൽ അസംബ്ലി ചെയ്യുന്നത്. ഇത് 3-മത്തതായി. ടോർക്ക് പൊട്ടിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബോക്സ് വെച്ച് തന്നെ, അതും സ്ലിപ്പാവാത്ത ഒരു ബോക്സ് വെച്ചിട്ട് തന്നെ തുറക്കാൻ ശ്രമിക്കണം. ഓക്കെ, സ്ലിപ്പായ ഒരു കഥ
ഇതിൻ്റെ ഇനി വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് മനസ്സിലാക്കാൻ കാട്ടില്ല. ഞാൻ ഒരു ലോങ് സോക്കറ്റ് അടുത്തതെടുത്തു. 13-ൻ്റെ തന്നെ ലോങ് സോക്കറ്റ് ഇട്ടിട്ട് ഈസി ആയിട്ട് കൈ കൊണ്ട് എടുക്കുകയാണ് ഞാൻ. കണ്ടില്ലേ, ടോർക്ക് മാത്രമേ പൊടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം കൈ കൊണ്ട് തന്നെയാണ് ഞാൻ തുറന്നെടുക്കുന്നത്. അപ്പോൾ 4 എണ്ണവും നമുക്ക് ഇങ്ങനെ തുറന്നെടുക്കാം. ഇതാണ് നട്ട്. ഈ നട്ടുകൾക്ക്, ഈ 4 നട്ടുകൾക്കും കുറച്ച് പ്രത്യേകതയുണ്ട്. അത് ഞാൻ തുറന്നെടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് ഈ പ്രത്യേകതയെന്ന്. രണ്ടാമത്തതായി കണ്ട, ഇതാണ് 4 നട്ട്. ഈ 4 നട്ടിനും ഹൈറ്റ് കൂടുതലാണ്. ഹൈറ്റ് കൂടുതലുള്ള കാര്യം നമ്പർ ഓഫ് പിച്ചിൻ്റെ എണ്ണം കൂടാൻ വേണ്ടിയിട്ടാണ്. അതായത് ത്രെഡുകളുടെ എണ്ണം കൂടുതലായിട്ടിരുന്നാൽ ആ ഹോൾഡിങ് നമുക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് കിട്ടും. കാരണം 135 മുതൽ 140 PSI ആക്ട് ചെയ്യുന്ന ഹെഡാണ്. അപ്പോൾ ആ ത്രെഡിൻ്റെ ലെങ്ത്, അധികം ത്രെഡുകളുണ്ടെങ്കിൽ ആ ഹോൾഡിങ് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഹെഡ് ഊരി വന്നു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. സാധാരണ ഒരു ടൈറ്റൊക്കെ വരാറാണ് പതിവ്, എങ്കിലും ഈസി ആയിട്ട് ഊരി വന്നു. ഇതിൽ കാണുന്നുണ്ടല്ലേ 4 വാഷർ അകത്തുണ്ട്. ഈ നട്ട് 4 എണ്ണം ഊരിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരിക്കലും ഈ നട്ട് അകത്തിട്ടിട്ട് പൊക്കിയെടുക്കാൻ നോക്കരുത്. അത് ആ സ്റ്റഡിൽ കയറി ഇറുകിയിട്ട് ഫുള്ള് സീനാവും. ഓക്കെ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെഡിൻ്റെ അവസ്ഥ. കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്, പക്ഷേ വലുതായിട്ടില്ല. ഓക്കെ, അതിപ്പോൾ സൈഡിലിരിക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത മെയിൻ സംഭവമായ സിലിണ്ടറിലേക്ക് പോവാം. ഇത് E1 സീരീസിൻ്റെ സിലിണ്ടറാണ്. 14-ൻ്റെ ഒരു സ്പാനറാണ്. എൻ്റെ കയ്യിൽ റിങ്സ് ഇല്ല, അപ്പോൾ ഞാൻ സ്പാനർ വെച്ചൊന്ന് ട്രൈ ചെയ്യുകയാണ്. ട്രൈ ചെയ്യുന്നുണ്ട്, തുറക്കുന്നില്ല. സംഭവം സ്ലിപ്പാവെന്ന് തോന്നുന്നു, ചാൻസ് ഉണ്ട്. ആ നട്ട് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്, എനിക്ക് തോന്നുന്നു സ്ലിപ്പായി എന്ന്. ഓക്കെ, കറക്റ്റ് യൂസ് ഓഫ് ടൂൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ടൂള് കറക്റ്റ് സ്പേസിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം പോയി. ഇതിപ്പോൾ ഈ സ്പാനർ വെച്ച് പറ്റുന്നില്ല, അപ്പോൾ നമുക്കൊന്ന് WD-40 ഒക്കെ അടിച്ചിട്ട് നോക്കാം. ഫുള്ള് ടൈറ്റായിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 4 സ്റ്റഡിലും നമുക്ക് WD-40 ഒന്ന് അടിക്കാം, അപ്പുറത്ത് 2 സൈഡിലും. 13-ൻ്റെ റിംഗ് സ്പാനർ ഇട്ടിട്ടാണ് ഇത് തുറക്കാനുള്ളത്. ഞാൻ ഒന്നുകൂടെ 14-ൻ്റെ സ്പാനർ ഇട്ട് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആ സൈഡ് സ്ലിപ്പായി, നമുക്ക് ഈ സൈഡിൽ നിന്ന് ഒന്നുകൂടെ നോക്കാം. തുറക്കാൻ വളരെ ചാൻസ് കുറവാണ്. സ്ലിപ്പായി. ഓക്കെ, നന്നായി. സംഭവം സ്ലിപ്പായിട്ടുണ്ട്. ഞാൻ ഹാമറിന് അടിച്ചു നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല. സംഭവം ഫുള്ള് സ്ലിപ്പായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ 14-ൻ്റെ ഒരു റിംഗ് സ്പാനർ ഒപ്പിച്ചുകൊണ്ട് വന്നു. എൻ്റെ കയ്യിലില്ലായിരുന്നു, അങ്ങനെ ഞാൻ ഒപ്പിച്ചിട്ട് വന്നു. ഇതിനിടയിൽ ആ നട്ട് തുറക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ എൻ്റെ ഹെഡ് കുറച്ചുകൂടെ ഡാമേജ് ആയി. ചിസലൊക്കെ വെച്ച് അടിച്ച് തുറക്കാൻ നോക്കി, എന്നിട്ട് നടന്നില്ല. കണ്ടോ, ഇപ്പോൾ റിങ് വന്നപ്പോൾ കണ്ടോ, സിമ്പിളി തുറന്നു. ഒരു പാടുമില്ല. കറക്റ്റ് ടൂള് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാടുമില്ല. കണ്ടോ, ഇതും മൂരി. കറക്റ്റ് ടൂള് വന്നപ്പോൾ എല്ലാം നിസ്സാരമായി നടക്കുന്നു. 14-ൻ്റെ റിങ് തന്നെ 2 ടൈപ്പ് ഉണ്ട്, കാണിച്ചു തരാം. ആ ലെഗ് കണ്ടില്ലേ, അതിൻ്റെ ലെഗ് കുറച്ച് ഉയർന്ന ഭാഗമുള്ള ടൈപ്പും ഉണ്ട്, താഴ്ന്ന ഭാഗമുള്ളതുണ്ട്. അപ്പോൾ ഈ താഴ്ന്ന ഭാഗം, ക്യാമറ പോയതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഈ താഴ്ന്ന ഭാഗമുള്ളത് ആണ് നമ്മളിൽ സ്യൂട്ടാവുന്നത്. ഉയർന്ന ഭാഗമുള്ളത് നമ്മളിൽ സ്യൂട്ടാകത്തില്ല, അവിടെ സ്പേസ് കുറവാണ്, ആക്സസ് കുറവാണ്. അപ്പോൾ നമ്മളിനി അതിൻ്റെ ടോർക്ക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് വിരൽ കൊണ്ട് തന്നെ എപ്പോഴും തുറക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ നട്ടിനും ബോൾട്ടിനും ഒക്കെ നല്ലൊരു ഡ്യൂറേഷൻ കിട്ടും, നല്ലൊരു ഡ്യൂറബിലിറ്റി കിട്ടും. പെട്ടെന്ന് അങ്ങനെ ത്രെഡ് മോശം വരില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു സ്പെഷ്യൽ നട്ട്. ഇതിന് വാഷറിൻ്റെ ആവശ്യമില്ല, അത് ഇറ്റ്സെൽഫ് ഒരു വാഷർ ടൈപ്പ് വരുന്ന നട്ടാണ്. ഓക്കെ, വാഷറില്ലാതെ തന്നെ നമുക്കിത് ടൈറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ 4 സൈഡും ഇതാണ് ആ കൽപ്പിട്ടായ സംഭവം, അതായത് ആ പ്രശ്നക്കാരനായിട്ടുള്ള ആ സംഭവം. എവനാണ് ആള്. സത്യം പറഞ്ഞാൽ അവനല്ല, ഞാനാണ് ആള്. ഞാൻ കറക്റ്റ് ടൂള് യൂസ് ചെയ്തില്ല. കണ്ടില്ലേ, ഹെഡ് ഫുള്ള് സ്ലിപ്പായിട്ടിരിക്കുന്നത്. ആ ചിസലിന് അടിച്ച പാടാണ് ആ സൈഡിൽ കാണുന്നത്. തുറന്നില്ല. അവസാനം കറക്റ്റ് ടൂൾ വന്നപ്പോൾ സിമ്പിളി തുറന്നു. നമുക്കിനി എന്തായാലും ആ നട്ട് മാറേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ 4 നട്ടും ഞാൻ തുറന്നെടുത്തത്. നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളാണെന്ന്, പക്ഷേ അല്ല. നമ്മൾ തുറക്കുമ്പോൾ കറക്റ്റ് ടൂൾ അല്ല യൂസ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും.
കറക്റ്റ് ടൂളും യൂസ് ചെയ്യണം, ടൂളിൻ്റെ സർവീസിബിലിറ്റിയും ചെക്ക് ചെയ്യണം. അതായത് നല്ല എഡ്ജൊക്കെ ഉള്ള ടൂളായിരിക്കണം, തേയ്മാനം വന്ന് എടുക്കരുത്. ഇനി ഒരു മല്ലറ്റ് എടുക്കുക, കണ്ടില്ലേ, ഇത് ഹൈഡ് ഫേസ് ഹാമർ എന്നും പറയും, മല്ലറ്റ് എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ട് അതിൻ്റെ ബേസിൽ ഇങ്ങനെ ചറവറ അടിച്ചു കൊടുക്കുക. ഇതിട്ട് എത്ര ഫാസ്റ്റിന് അടിച്ചാലും ആ സിലിണ്ടറിനൊന്നും പറ്റില്ല, കാരണം ഇത് പ്ലാസ്റ്റിക്കും സിലിണ്ടർ അലുമിനിയം ആണല്ലോ. ഓക്കെ, നമ്മുടെ ഹെഡ് ഊരി വന്നിട്ടുണ്ട്. ഹെഡ് ഏറ്റവും മുകളിലേക്ക് ഊരി വരാൻ ചെറിയൊരു വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പിക്കർ വെച്ചിട്ടൊന്ന് കറക്കിയിട്ടും നടക്കുന്നില്ല. അപ്പോൾ ഒന്ന് WD-40 ആ റിങ്സിൻ്റെ സൈഡിലൊക്കെ ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ അത് പെട്ടെന്ന് ഇളകി വരും. WD-40 ഒരു അസറ്റാണ് കേട്ടോ, അത് വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെഡ് ഊരി വന്നിട്ടുണ്ട്. അപ്പോൾ 0.25 പിസ്റ്റൺ കിടന്ന ഒരു സിലിണ്ടറാണിത്. നമ്മുടെ സിലിണ്ടർ കണ്ടിട്ട് ഒറിജിനലാണ്, ഒറിജിനൽ സിലിണ്ടർ തന്നെയാണ്, സ്ലീവ്ഡ് അല്ല. ഓക്കെ, ഏറ്റവും മുകളിലല്ല, മെറ്റൽ ഗ്യാസ്കറ്റ്. ഓക്കെ, പെർഫെക്റ്റ് ആണ്, ഒരു കുഴപ്പമില്ല, സ്ലീവ്ഡ് അല്ല. ഇത് എക്സോസിൻ്റെ ഗ്യാസ്കറ്റ്, ഇതുവഴി ലീക്ക് വരും. ഇനി നമുക്ക് അടുത്ത അഴിച്ചെടുക്കാനുള്ളത് പിസ്റ്റനാണ്. ഓക്കെ, പിസ്റ്റൺ നമുക്ക് അഴിച്ചെടുക്കാം. പിസ്റ്റൺ അഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഫുള്ള് കാർബണാണ്, കണ്ടോ, കാർബൺ ഇങ്ങനെ കറുത്തുരുണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് ഒന്ന് ഫുള്ള് അസംബിൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ പെർഫോമൻസ് വ്യത്യാസം എന്തായാലും കാണും. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു പിന്ന് ഊരിയെടുക്കാം. ഗഡ്ജൻ പിന്നിൻ്റെ സ്റ്റോപ്പർ പിന്നാണിത്. ആ സെൻറ്ററിൽ കാണുന്ന പിന്നാണ് ഗഡ്ജൻ പിന്ന്. അപ്പോൾ അത് ഊരുമ്പോൾ ഈ കുഴിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അതിനിടയിൽ എന്തെങ്കിലും ഒരു ടവലോ അല്ലെങ്കിൽ റാക്സോ എന്തെങ്കിലും കുത്തി ഞെരുക്കി വെക്കുക, അല്ലെങ്കിൽ ആ സ്പ്രിങ് ചിലപ്പോൾ ക്രാങ്ക് കേസിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ മാഗ്നറ്റൊക്കെ വേണം അതിനെ പുറത്തെടുക്കണമെങ്കിൽ. അതിനെങ്ങനെ സൂക്ഷിച്ചിട്ട് ഒരു സർക്കിൾ എക്സ്ട്രാക്ടറോ അല്ലെങ്കിൽ നോസ് പ്ലെയറോ എന്തെങ്കിലും വെച്ചിട്ട് കണ്ടില്ലേ സൂക്ഷിച്ച് തുറന്നെടുക്കുക. ഇതാണ് സംഭവം. പിന്നെ ലോക്കാണത്. ഓക്കെ, അതിനുശേഷം ഇതൊരു സ്പെഷ്യൽ ടൂളാണ്, ഗഡ്ജൻ പിന്നിനെ ഊരിയെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ ടൂളാണ്. ഓക്കെ, എനിക്കിത് ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ഒരു പഴയ മെക്കാനിക്കിൻ്റെ അടുത്തുനിന്ന് കൈവായ്പ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു റെൻ്റെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി ജസ്റ്റ് എനിക്ക് യൂസ് ചെയ്യാൻ തന്നു. എന്നിട്ട് കണ്ടില്ല, ഒരു മല്ലറ്റ് വെച്ചിട്ട് അതിനപ്പുറത്തുനിന്ന് കറക്റ്റ് തട്ടിക്കൊടുത്താൽ കറക്റ്റ് തുറന്നു വരും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഗഡ്ജിയൻ പിൻ. ഓക്കെ, അതിനുശേഷം ആ സ്പെഷ്യൽ ടൂളിനെ അതിനെ മാൻഡ്രൽ എന്നാണ് പറയാറ് കേട്ടോ. ആ മാൻഡ്രലിനെ ഊരിയെടുത്ത് മാറ്റുക. അതിനുശേഷം പിസ്റ്റൺ എടുക്കുക. പിസ്റ്റൺ വലുതായിട്ട് ഓടിയിട്ടില്ല, കണ്ടിട്ട് പുതിയ പിസ്റ്റൺ പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഒരു പരിശോധന ചെയ്യുമല്ലോ, ആ സമയത്ത് നമുക്ക് നോക്കാം പിസ്റ്റൻ്റെ ലൈഫ് എങ്ങനെയുണ്ട്, മോശമാണല്ലോ. ഇതാണ് ഇതിൻ്റെ സ്മോൾ എൻഡിൽ വരുന്ന നീഡിൽ ബിയറിങ്. ഓക്കെ, ഇത് ഇപ്പോൾ ഒറിജിനൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് നോക്കാം. ഇതിൽ ഒച്ചപ്പാടൊന്നും ഇല്ല വലുതായിട്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് പാർട്ട് 1 ആണ്. ഇനി പാർട്ട് 2 വരുന്നുണ്ട്, ഫുൾ എൻജിൻ്റെ ഡിസ്മാൻഡ്ലിങ്ങിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. താങ്ക്